ആൻഡ് ഗൈറോമിക് യൂസ് ചെയ്യുന്ന പ്രീമിയം ക്വാളിറ്റിയോടൊപ്പം പ്രീമിയം ഫീച്ചേഴ്സിൽ വരുന്ന ബോൾട്ട് പൈറോ സ്മാർട്ട് വാച്ച് പർച്ചേസ് ചെയ്യാനുള്ള മെയിൻ റീസൺസിൽ ഒന്നാണ്. ആൻഡ് ഈ ഒരു സ്മാർട്ട് വാച്ചിനകത്ത് പ്രീമിയം ക്വാളിറ്റി ഗോൾഡ്, സിൽവർ, സ്റ്റെയിൻലെസ് സ്റ്റീൽ സ്റ്റാപ്പ് ഡിസൈനോടൊപ്പം ലൈറ്റ് വെയിറ്റ് ഡിസൈനോടൊപ്പം ലക്ഷറി ലുക്കിലാണ് ഈ സ്മാർട്ട് വാച്ച് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആൻഡ് ബോൾട്ട് പൈറോ സ്മാർട്ട് വാച്ച് 1.43 ഇഞ്ചസിന്റെ AMOLED ഡിസ്പ്ലേയോടൊപ്പം 600 നിറ്റ്സിന്റെ മാക്സിമം ബ്രൈറ്റ്നസും പ്രീമിയം ക്വാളിറ്റി ഗിൽഡഡ് നേർഡ് ഡീറ്റെയിലിംഗിൽ വന്നിട്ടുള്ള റൊട്ടേറ്റിംഗ് ബെസലിനോടൊപ്പമാണ് ഈ സ്മാർട്ട് വാച്ച് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ആൻഡ് നെക്സ്റ്റ് ആയിട്ട് ബെസ്റ്റ് കോളിംഗ് എക്സ്പീരിയൻസിന് വേണ്ടി ഫാസ്റ്റ് ആയിട്ടുള്ള ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഫീച്ചേഴ്സും ഇൻബിൽഡ് ആയിട്ടുള്ള ലൗഡ് ആയിട്ടുള്ള സ്പീക്കേഴ്സും നോയ്സ് റെഡ്യൂസ്ഡ് ആയിട്ടുള്ള മൈക്രോഫോൺസുമാണ് ഈ സ്മാർട്ട് വാച്ചിനകത്ത് കോളിംഗ് എക്സ്പീരിയൻസിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. ആൻഡ് അതുപോലെ ഈ സ്മാർട്ട് വാച്ച് ബോൾട്ടിന്റെ ഫിറ്റ് ആപ്ലിക്കേഷൻ വഴി കസ്റ്റമൈസ് ചെയ്യാനും ആൻഡ് അതുപോലെ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്തുകൊണ്ട് 150+ ക്ലൗഡ് ബേസ്ഡ് വാച്ച് ഫേസസ് കസ്റ്റമൈസ് ചെയ്യാനും യൂസ് ചെയ്യാനും പറ്റുന്നതാണ്. ആൻഡ് ഈ സ്മാർട്ട് വാച്ച് യൂസ് ചെയ്തുകൊണ്ട് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി 24/7 ഹാർട്ട് റേറ്റ് മോണിറ്റർ, SpO2 സെൻസർ, 120+ സ്പോർട്സ് മോഡിനോടൊപ്പം IP68 വാട്ടർ ആൻഡ് ഡസ്റ്റ് റെസിസ്റ്റന്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആൻഡ് പ്രീമിയം ഫീച്ചേഴ്സ് ആൻഡ് ഡീറ്റെയിൽസിൽ വരുന്ന ബോൾട്ട് പൈറോ സ്മാർട്ട് വാച്ച് ഫ്ലിപ്കാർട്ട്, ആമസോൺ ആൻഡ് ബോൾട്ടിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്.